friends, പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് CGH ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിൻ്റെ തേക്കടിയിലുള്ള സ്പൈസസ് വില്ലേജ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിലാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർലി നാച്ചുറൽ ഓറിയൻറ്റഡ് ആയിട്ട് പ്യുവർലി എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നമുക്ക് 2 കാറ്റഗറിയിലായിട്ട് 52 റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ റിസോർട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കാണാം. Good afternoon, welcome to Spice Village. So myself Pratish, I'm one of the senior naturalist here. First I'll give you an intro of this property. See, Spice Village has been started from 1991 and this total area of this property is about 12 acre is a total area, and we have quite few diversity of plants. All of them got labeled even with the botanical name, family name, like that. And every cottages you could see is thatched with the elephant grass, which often used by the local tribal people to make their traditional hut. So it's basically giving you an ambience of like a tribal village in a botanical garden also. And we have here total 52 rooms and there is 47 standard cottage and 5 deluxe cottages also. And apart from that, we are taking care of many eco-initiative things also, which we taking the guests around the property and showing them as well. So handmade paper making, solar project, and various methods of composting, and our own organic vegetable farm, our own drinking water bottling plant, and recycling wastewater and using only for garden purpose. Then biogas plant in many ways. Trying to protect more environmental friendly also. സ്പൈസ് വില്ലേജിൻ്റെ മെയിൻ എൻട്രൻസ് ഏരിയ ആണിത്. ഈ ഒരു ബ്ലോക്കിലാണ് ഇവിടുത്തെ റിസപ്ഷൻ്റെ ഏരിയ വരുന്നത്. ജസ്റ്റ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ എന്താണ് ഈ ഒരു പ്രോപ്പർട്ടി, എങ്ങനെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പക്ക ഒരു ഐഡിയ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ സ്ട്രക്ചർ ഇവർ ചെയ്തിട്ടുള്ളത്. ദെൻ ഇത് റിസപ്ഷൻ്റെ ബാക്കിലായിട്ടുള്ള ചെറിയൊരു ലോൺ സ്പേസ് ആണ്. നമ്മൾ ഇൻട്രോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ 2 കാറ്റഗറി റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഇതാണ് ഇവിടുത്തെ സ്പൈസ് ഗാർഡൻ കോട്ടേജ് എന്ന് പറയുന്ന കാറ്റഗറി. ഇതൊരു ഇൻഡിപെൻഡൻറ്റ് കോട്ടേജ് ആയിട്ടുള്ള കാറ്റഗറിയാണ്. ജസ്റ്റ് ഈ ഒരു കോട്ടേജിനകത്തേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു വരാന്ത സ്പേസ് ആണ്. ദെൻ ആ ഒരു വരാന്ത സ്പേസിൽ നിന്ന് നമുക്ക് ബെഡ്റൂമിലേക്കുള്ള എൻട്രി ആണ്. ഇതാണ് സ്പൈസ് ഗാർഡൻ കോട്ടേജിൻ്റെ ഇൻറ്റീരിയർ ഇൻസൈഡ് വരുന്നത്. നമ്മൾ നോർമലി എല്ലാ പ്രോപ്പർട്ടിയിലും കാണുന്ന പോലെ ഓവർ ലക്ഷറീസ് ആയിട്ടുള്ള രീതിയിലുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഒരു സൈഡിലായിട്ട് ഒരു മിനി ഫ്രിഡ്ജ്, അതേപോലെ തന്നെ ഒരു ലിവിങ് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബെഡ്റൂമിനകത്തും ഉണ്ട്. ദെൻ തൊട്ട് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ടോയ്ലറ്റ് സ്പേസ് വരുന്നത്. ഇതാണ് ടോയ്ലറ്റ് സ്പേസ്. ടോയ്ലറ്റ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല വലുപ്പമുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ടോയ്ലറ്റ് സ്പേസ് ആണ്. ഈ ഒരു ഏരിയയിലായിട്ടാണ് കംപ്ലീറ്റ് സ്പൈസ് ഗാർഡൻ കോട്ടേജ് എന്ന് പറയുന്ന കാറ്റഗറി റൂംസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡിപെൻഡൻറ്റ് കോട്ടേജ് ആണ്. അത്യാവശ്യം നമുക്ക് പ്രൈവസിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു കോട്ടേജ് ആണ്. ദെൻ നമുക്കിവിടെ പ്രീമിയം കാറ്റഗറി ആയിട്ട് ഡിലക്സ് കോട്ടേജ് വിത്ത് പ്രൈവറ്റ് ഗാർഡൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് റൂംസും കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഇവിടുത്തെ ഡിലക്സ് കോട്ടേജ് വിത്ത് പ്രൈവറ്റ് ഗാർഡൻ എന്ന് പറയുന്ന കാറ്റഗറി. നമ്മൾ നേരത്തെ കണ്ട സ്പൈസ് ഗാർഡൻ കോട്ടേജും ഈ ഒരു കാറ്റഗറി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോട്ടേജിന് നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു പ്രൈവറ്റ് ഗാർഡനും അതേപോലെ തന്നെ ചെറിയൊരു ലോൺ സ്പേസും കൂടി ഈ ഒരു കോട്ടേജിൻ്റെ ഫ്രണ്ടിലുണ്ട്. അതാണ് ഈ ഒരു 2 കാറ്റഗറിയും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ്. പിന്നെ നമ്മൾ സ്പൈസ് ഗാർഡൻ കോട്ടേജിൽ കണ്ട അതേപോലത്തെ ഒരു വരാന്ത സ്പേസും ഈ ഒരു കോട്ടേജിനുണ്ട്. ദെൻ നമ്മൾ ഈ ഒരു കോട്ടേജിനകത്തേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഹോൾ സ്പേസും അതേപോലെ തന്നെ ഇൻറ്റീരിയർ ആണെങ്കിലും നല്ല സ്പേസ് ഉള്ള ഒരു കോട്ടേജാണ്. നമ്മൾ നേരത്തെ കണ്ട സ്പൈസ് ഗാർഡൻ കോട്ടേജിൻ്റെ ഡബിൾ സൈസുള്ള ഒരു കോട്ടേജാണിത്. ഒരു സൈഡിൽ കംപ്ലീറ്റ് ഒരു ലിവിങ് ഹോളും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് ദെൻ നെക്സ്റ്റ് സൈഡിലായിട്ട് ബെഡ്റൂമുമാണ്. ഇതാണ് ഈ ഒരു കോട്ടേജിനകത്തെ ബെഡ്റൂം സ്പേസ്. നമ്മൾ സ്പൈസ് ഗാർഡൻ കോട്ടേജ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓവർ ലക്ഷറീസ് ആയിട്ടുള്ള രീതിയിലുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന്. ഓൾമോസ്റ്റ് ഈ ഒരു കോട്ടേജും സെയിം അങ്ങനെ തന്നെയാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഈ ഒരു കാറ്റഗറി രണ്ടും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസ് വൈസ് ഉള്ള ഡിഫറൻസ് ആണ്. പിന്നെ നമുക്ക് ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസിൽ വന്നിട്ട് അഡീഷണൽ ഒരു ബാത്ത് ടബും കൂടി ഉണ്ട്. ഇതാണ് ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസ്. ഈ ഒരു ടോയ്ലറ്റ് സ്പേസിൽ വന്നിട്ട് നമുക്ക് അഡീഷണൽ ഒരു ബാത്ത് ടബും കൂടി ഉണ്ടാവും. അതാണ് മെയിൻ ഡിഫറൻസുകൾ. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഈ ഒരു കോട്ടേജിൽ നമുക്ക് ബെഡ്റൂമിൽ നിന്നും വരാന്തയിലേക്ക് ഒരു എൻട്രി ഉണ്ട്. ജസ്റ്റ് ഒരു സ്ലൈഡിങ് ഡോസ് ആണ്. ആ ഒരു ഡോസ് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വരാന്തയിൽ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. ഇത് ഇവിടുത്തെ ബാർ സ്പേസ് ആണ്. ബാർ സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ബാറിൽ പോകണ ആ ഒരു രീതിയിലുള്ള ഒരു ബാറിൻ്റെ അറ്റ്മോസ്ഫിയർ പ്രതീക്ഷിച്ചിട്ട് ആരും വരരുത്. ആക്ച്വലി ഈ ഒരു ബാർ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് വേറൊരു തീമിലാണ്. നമുക്ക് പക്ക ഒരു മ്യൂസിയം എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് ഈ ഒരു ബാറിൻ്റെ തീം. ഇതിനകത്ത് നമുക്ക് ഒരു ബില്ലിയാർഡ് ടേബിൾസ് ഉണ്ട്. അതേപോലെ തന്നെ വോളിലൊക്കെ ആണെങ്കിലും കംപ്ലീറ്റ് ഹിസ്റ്ററിക്കലായിട്ടുള്ള കുറേ പിക്ചേഴ്സ്,
അങ്ങനത്തെ കുറച്ച് ആൻറ്റിക് ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബാറിനകത്തുള്ളത്. പക്ക ഒരു മ്യൂസിയത്തിൻ്റെ തീമിലാണ് ഇവർ ഈ ഒരു ബാർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ദെൻ ഈ ഒരു റിസോർട്ടിൽ നമുക്കൊരു സ്വിമ്മിംഗ് പൂളും കൂടി ഉണ്ട്. ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഈ ഒരു സ്പേസിലാണ് നൈറ്റ് ക്യാമ്പ് ഫയർ ചെയ്യണത്. ഇത് ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ്, ഒരു ഓപ്പൺ സ്റ്റൈലിലുള്ള റെസ്റ്റോറൻ്റ് ആണിത്. ആക്ച്വലി ഇവിടെ 2 റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. ഒരു റെസ്റ്റോറൻറ്റ് വന്നിട്ട് നമ്മുടെ റിസപ്ഷൻ ബ്ലോക്കിൻ്റെ സൈഡിലായിട്ടാണ് വേറൊരു റെസ്റ്റോറൻറ്റ്. ഇതാണ് ഇവിടുത്തെ മെയിൻ റെസ്റ്റോറൻറ്റ്. നോർമലി ലഞ്ചൊക്കെ ഇവിടെയാണ് സെർവ് ചെയ്യുക. അപ്പോൾ 2 റെസ്റ്റോറൻറ്റും ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ CGH ഗ്രൂപ്പിൻ്റെ ഏതൊരു പ്രോപ്പർട്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ന്യൂജൻ പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഫാം എന്താണ്, കൃഷി എന്താണെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരികയാണെങ്കിൽ ഇവിടെ ഫാംസ് ഉണ്ട്, അതേപോലെ തന്നെ വെർമി കമ്പോസ്റ്റ് ഉണ്ട്, പേപ്പർ മേക്കിംഗ് യൂണിറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് ഇവിടെയുണ്ട്. ഇവിടെ നല്ല CGHൻ്റെ ഏതൊരു പ്രോപ്പർട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എല്ലാ പ്രോപ്പർട്ടിയും പ്യുവർലി നാച്ചുറലായിട്ട് പ്രകൃതിക്ക് ഒരു ദോഷവും ഇല്ലാത്ത രീതിയിലാണ് ഒരു പ്രോപ്പർട്ടി ബിൽഡ് ചെയ്യണത്. ഈവൻ പ്ലാസ്റ്റിക്കോ മിനറൽ വാട്ടർ ബോട്ടിൽ പോലും ഇവർ യൂസ് ചെയ്യാറില്ല. ഇവരുടേതായിട്ടുള്ള ഓൺ പ്ലാന്റിൽ യൂസ് ചെയ്യണ വെള്ളമാണ് ഇവർ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ആയിട്ട് പോലും തരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെയുള്ള പുതിയ പുതിയ റിസോർട്ട്സിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. CGH ഗ്രൂപ്പിൻ്റെ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങൾ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം ബെസ്റ്റ് റേറ്റിൽ നമ്മൾ CGH ഗ്രൂപ്പിൻ്റെ പ്രോപ്പർട്ടികൾ ബുക്ക് ചെയ്ത് തരുന്നതായിരിക്കും. പുതിയൊരു ഡെസ്റ്റിനേഷനിൽ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.